ഇരുന്നൂറ് ഇരുന്നൂറ് നാന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് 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 അറുന്നൂറ് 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 അമ്പത് അമ്പത് 3650 അമ്പത് എഴുന്നൂറ് രണ്ട് വിളി എഴുന്നൂറ് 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 അമ്പത് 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 എണ്ണൂറ് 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 3800 എണ്ണൂറ് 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 3850 അമ്പത് അമ്പത് 3850 അമ്പത് അമ്പത് സൂര്യ 1000 1000 1000 1000 1000 അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് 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 1150 അമ്പത് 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 1150 അമ്പത് അമ്പത് നിങ്ങളുടെ ഇവിടെ ഇരുന്നൂറ് ഇല്ലല്ലോ ഇവിടെ ഇരുന്നൂറ് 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 1200 ഇരുന്നൂറ് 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 1200 ഇരുന്നൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് അമ്പത് അമ്പത് 850 അമ്പത് 900 900 900 രൂപ 900 900 രൂപ 900 900 രൂപ 900 900 900 രൂപ 950 50 50 50 950 50 950 ഉണ്ടോ 950 700 രൂപ 700 700 രൂപ 700 രൂപ വേറെ വിളി 700 700 50 50 50 800 800 800 800 800 രൂപ 800 800 രൂപ 800 800 രൂപ 800 800 രൂപ 800 കൂട്ടേണ്ടി 800 രൂപ 2000 2000 2000 2000 2000 രണ്ട് വിളി 2000 2000 50 50 50 100 100 100 50 50 2250 50 50 50 200 200 250 50 രണ്ട് വിളി 250 50 2250 50 50 50 50 2250 50 50 2250 കൂടിയുണ്ടോ കൂടിയുണ്ടോ ആളെ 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 ആളെ